ഒരു കപ്പൽ മാത്രമല്ല, അതൊരു നാട് കണ്ട സ്വപ്നമാണ്. ഒന്നും രണ്ടുമല്ല, മൂന്ന് പതിറ്റാണ്ടോളം നീണ്ട ചർച്ചകൾക്കും പഠനങ്ങൾക്കും ഏറെ പ്രതിസന്ധികൾക്കും വെല്ലുവിളികൾക്കും ഒടുവിൽ യാഥാർത്ഥ്യമായ ഒരു സ്വപ്നം. അതുകൊണ്ട് തന്നെ പറയാം, വിഴിഞ്ഞത്ത് കപ്പലെടുത്തപ്പോൾ കപ്പലിൽ നിറയെ കേരളത്തിന്റെ സ്വപ്നങ്ങളാണ്. വിഴിഞ്ഞം വാതിൽ തുറന്നിടുന്നത് അനന്ത സാധ്യതകളിലേക്കാണ്. ദക്ഷിണേഷ്യയുടെ തന്നെ വാണിജ്യ ഭൂപടത്തിന്റെ തലവര മാറ്റാൻ വിഴിഞ്ഞത്തിനാകും. അതിന് പ്രകൃതി തന്നെ വഴിയൊരുക്കിയിട്ടുമുണ്ട്. പത്ത് നോട്ടിക്കൽ മൈലകലെ അന്താരാഷ്ട്ര കപ്പൽ ചാൽ തുറമുഖ പ്രദേശത്ത് കടലിനാഴം 20 മീറ്റർ. വർഷാവർഷമുള്ള മണ്ണെടുത്ത് മാറ്റൽ വേണ്ട. ഒരു പോർച്ചിലേക്ക് കാർ പാർക്ക് ചെയ്യുന്ന അത്ര എളുപ്പത്തിൽ വിഴിഞ്ഞത്ത് കപ്പൽ ബർത്ത് ചെയ്യാമെന്നാണ് മാരിടൈം വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. 14,000 മുതൽ 20,000 വരെ കണ്ടെയ്നറുകളുമായി ഇന്ത്യയിലേക്ക് എത്തുന്ന മദർഷിപ്പുകൾക്ക് നിലവിൽ രാജ്യത്ത് ഒരു തുറമുഖത്തും നങ്കൂരമിടാനാവില്ല. കൊളംബോ, സലാല, സിംഗപ്പൂർ തുറമുഖങ്ങളിലാണ് ഇപ്പോൾ ഈ കപ്പലുകൾ നങ്കൂരമിടുന്നത്. അവിടെ നിന്ന് ഫീഡർ കപ്പലുകളിൽ ചരക്ക് ഇന്ത്യൻ തുറമുഖങ്ങളിലേക്ക് എത്തിക്കും. സമയവും പണവും നഷ്ടം. അവിടെയാണ് വിഴിഞ്ഞം കീ പ്ലെയർ ആകുന്നത്. ഇനി ഏത് കൂറ്റൻ കപ്പലിനും വിഴിഞ്ഞത്തെത്താം, ചരക്കിറക്കാം. വിഴിഞ്ഞത്ത് നിന്ന് രാജ്യത്തെവിടേക്കും ലോകത്തെവിടേക്കും ചരക്ക് കൊണ്ടുപോകാം. അതോടെ ദക്ഷിണേഷ്യയിലെ ചരക്ക് നീക്കത്തിന്റെ കടിഞ്ഞാൺ വിഴിഞ്ഞത്തിലാകും. ലോകത്തെ ഏറ്റവും മുൻനിര കപ്പൽ കമ്പനിയായ മേഴ്സ്കിന്റെ ചാർട്ടേഡ് മദർഷിപ്പാണ് വിഴിഞ്ഞത്തെത്തിയത്. സാനപ് സീരീസിൽ മേഴ്സ്കിനുള്ളത് 4 കപ്പലുകൾ: സാൻ ഫിലിപ്പ്, സാൻ ഫെലിക്സ്, സാൻ ഫ്രാൻസിസ്ക, സാൻ ഫെർണാണ്ടോ. ഇതിൽ 300 മീറ്റർ നീളവും 48.4 മീറ്റർ വീതിയുമുള്ള സാൻ ഫെർണാണ്ടോയാണ് വിഴിഞ്ഞത്തെത്തിയത്. സാൻ ഫെർണാണ്ടോയിൽ നിന്ന് കണ്ടെയ്നറുകൾ ഇറക്കി തുടങ്ങിയതോടെ ഇനി ധൈര്യമായി വിഴിഞ്ഞത്തെ വിളിക്കാം, ഇന്ത്യയുടെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം. ചൈനയിലെ ചിയാമിൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട 8 ദിവസം കൊണ്ട് യാത്ര പൂർത്തിയാക്കി ദാ നമ്മുടെ വിഴിഞ്ഞം തീരത്തേക്ക് എത്തിയിരിക്കുകയാണ് സാൻ ഫെർണാണ്ടോ. ലോകത്തെ തന്നെ ഏറ്റവും വലിയ 2-ാമത്തെ കപ്പൽ കമ്പനിയായ മേഴ്സ്കിന്റെ ഈ കപ്പലിന് ഇനി സ്ഥാനം വിഴിഞ്ഞത്തിന്റെ ചരിത്രത്താളുകളിൽ. മാർഷൽ ദ്വീപിന്റെ പതാകേന്തി കപ്പൽ ജൂലൈ 2-നാണ് ചിയാമിൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ടത്. ഡാനിഷ് കമ്പനിയായ മേഴ്സ്കിന്റെ കപ്പലിന് 9 വർഷം പഴക്കമുണ്ട്. ബർത്തിങ് കഴിഞ്ഞാൽ പിന്നെ ഇമിഗ്രേഷൻ, കസ്റ്റംസ് ക്ലിയറൻസ്, പബ്ലിക് ഹെൽത്ത് ഓഫീസറുടെ മെഡിക്കൽ ക്ലിയറൻസും വേണം. പിന്നാലെ ഈ കണ്ടെയ്നറുകൾ ഇറക്കി തുടങ്ങും. വിഴിഞ്ഞം തുറമുഖത്ത് സജ്ജമാക്കിയ കൂറ്റൻ ക്രെയിനുകളായിരിക്കും ഈ കണ്ടെയ്നറുകൾ ഇറക്കുക. ഇന്ത്യയിലെ തന്നെ മറ്റൊരു തുറമുഖത്തിനും അവകാശപ്പെടാനാകാത്ത അത്ര ശേഷിയുള്ള 8 ഷിപ്പ് ടു ഷോ ക്രെയിനുകളും 23 യാർഡ് ക്രെയിനുകളുമാണ് ഇതിനായി ഒരുക്കിയിരിക്കുന്നത്. ചരക്കിറക്ക് കയറ്റം നിയന്ത്രിക്കുക ഓട്ടോമേറ്റഡ് സംവിധാനം വഴി. കൂറ്റൻ ഷിപ്പ് ടു ഷോ ക്രെയിനുകൾ ഉപയോഗിച്ച് കണ്ടെയ്നറുകൾ കപ്പലിൽ നിന്നിറക്കും. കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ മാറ്റുക ടെർമിനൽ ട്രക്കുകളിലേക്ക്, അതായത് ITV വെഹിക്കിളുകളിലേക്ക്. ITV വെഹിക്കിളുകൾ യാർഡുകളിലേക്ക് എത്തും. യാർഡ് കണ്ടെയ്നറുകൾ യാർഡിൽ കണ്ടെയ്നറുകൾ അടുക്കി വയ്ക്കും. ഓരോ
റൂട്ടിലേക്കുമുള്ള കണ്ടെയ്നറുകൾ അതിനനുസരിച്ചായിരിക്കും ക്രമീകരിക്കുക. ഉദാഹരണത്തിന്, ചൈനയിലേക്കുള്ള കണ്ടെയ്നറുകൾ ഒരു ഭാഗത്ത്, ആഫ്രിക്കയിലേക്കുള്ള കണ്ടെയ്നറുകൾ മറ്റൊരു ഭാഗത്ത്. ആ റൂട്ടിലേക്കുള്ള മദർ ഷിപ്പുകളോ ഫീഡർ ഷിപ്പുകളോ എത്തുമ്പോൾ അതിനനുസരിച്ച് കണ്ടെയ്നറുകൾ യാർഡിൽ നിന്ന് കപ്പലിലേക്ക് മാറ്റും. ഈ കപ്പലിലുള്ളത് 2000+ കണ്ടെയ്നറുകൾ. വിഴിഞ്ഞം തുറമുഖം 3ാം ഘട്ടം സജ്ജമാകുമ്പോൾ ഒരേ സമയം 37,000+ കണ്ടെയ്നറുകൾ തുറമുഖത്ത് സൂക്ഷിക്കാനാകും. ട്രയൽ കാലയളവിൽ വിഴിഞ്ഞത്തേക്ക് തുടർച്ചയായി മദർ ഷിപ്പുകളും ഫീഡർ കപ്പലുകളും എത്തും. ലോകത്തെവിടെ നിന്നുമുള്ള കൂറ്റൻ കപ്പലുകൾക്കും വിഴിഞ്ഞത്ത് സുഗമമായി ബർത്ത് ചെയ്യാം. വിഴിഞ്ഞത്ത് നിന്ന് രാജ്യത്തെവിടേക്കും ലോകത്തെവിടേക്കും ചരക്ക് കൊണ്ടുപോകാം. കപ്പലിന്റെ ബർത്തിങ് നിയന്ത്രിക്കുക തുറമുഖ പൈലറ്റ് ആയിരിക്കും. വിഴിഞ്ഞം തുറമുഖത്ത് ബർത്തിങ്ങിനായി പൈലറ്റ് പോവുക ഡോൾഫിൻ പോർട്ടുമാണെന്ന ടങ്കിലാണ്. ഡോൾഫിൻ സീരീസിലുള്ള ടങ്കുകളാണ് വിഴിഞ്ഞം തുറമുഖത്ത് ബർത്തിങ് നിയന്ത്രിക്കുക. അപ്പൊ ഇതൊക്കെയാണ് ട്രയൽ റൺ കാലത്ത് വിഴിഞ്ഞം തുറമുഖത്ത് നടക്കുക. കമ്മീഷനിങ്ങോടെ IN NYY1 എന്ന ലൊക്കേഷൻ കോഡ് ആയിരിക്കും വിഴിഞ്ഞം തുറമുഖത്തിനുണ്ടാകുക. അതോടെ രാജ്യത്തെ ആദ്യത്തെ ഡീപ്പ് വാട്ടർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി നമ്മുടെ വിഴിഞ്ഞം മാറും. ലോകം വിഴിഞ്ഞത്ത് നങ്കൂരമിടും. വേൾഡ് ആങ്കറിംഗ് വിഴിഞ്ഞം. ഏറ്റവും കുറച്ച് ഡീവിയേഷൻ ഇന്റർനാഷണൽ റൂട്ടിൽ നിന്ന് പറഞ്ഞ ഒരു പോർട്ട് എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഡീപ്പ് ഡ്രാഫ്റ്റഡ് പോർട്ടാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ പേടി എന്ന് പറയുന്നത് കപ്പൽ അടിവശം തട്ടുമോ, വെള്ളമുണ്ടോ ഇല്ലെന്നുള്ള ഒരു കൺസേൺ എല്ലാവർക്കും ഉണ്ട്. അതാണ് ഏറ്റവും വലിയ കൺസേൺ ഷിപ്പിൽ. അത് പ്രത്യേകിച്ച് പോർട്ടിൽ വരുമ്പോഴത്തേക്കും കാണാൻ പറ്റാത്ത കാര്യം. ഈ രണ്ട് കാര്യവും, ഒന്ന് ഡീവിയേഷനില്ല, രണ്ട് ഒരുപാട് പൈലറ്റേജ് ഇല്ല. ഇവിടെ നിന്ന് വന്നു ജസ്റ്റ് കർഷകനകത്ത് ഒരു കാറ് കയറ്റിയിടുന്ന ലാഘവത്തോടുകൂടി ഒരു പോർട്ടിനകത്തോടെ ഒരു കപ്പൽ വന്നു, കണ്ടെയ്നർ ഇറക്കി അതേ ലാഘവത്തോടുകൂടി തിരിച്ചുപോയി. അപ്പോൾ അത് ഒരു ലോങ് ടേം എഫിഷ്യൻസിയിൽ ഈ പോർട്ട് മാനേജ്മെൻറ്റ് നല്ലതാണെങ്കിൽ വിഷ് ദം ദ ബെസ്റ്റ്. ഐ ആൾസോ വിഷ് ഇറ്റ് ഷുഡ് ഹാപ്പൻ ഫോർ ദ ബെസ്റ്റ്. അങ്ങനെയാണെങ്കിൽ ദിസ് പോർട്ട് ക്യാൻ റിയലി ഗ്രോ വെൽ. വിഴിഞ്ഞത്തൊരു തുറമുഖമെന്ന ആശയത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ടാകും? 10-30 വർഷമൊന്നും പിന്നോട്ട് ചിന്തിച്ചാൽ പോരാ, നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് വിഴിഞ്ഞത്ത് കൂടിയുള്ള ചരക്ക് നീക്ക ചരിത്രത്തില്. ആയ രാജവംശത്തിന്റെ തലസ്ഥാനവും സൈനിക താവളവുമായിരുന്നു വിഴിഞ്ഞം. AD 7 മുതൽ വിഴിഞ്ഞത്ത് കൂടി ചരക്ക് നീക്കമുണ്ട്. പിന്നെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കച്ചവട കേന്ദ്രമായി. ബ്രിട്ടീഷ് ഭരണകാലത്ത് കൊച്ചി പ്രധാന തുറമുഖമായതോടെ വിഴിഞ്ഞത്തിന്റെ പ്രതാപത്തിന് കോട്ടം തട്ടി. കൊല്ലങ്ങൾക്കിപ്പുറം വിഴിഞ്ഞത്തിന്റെ അനന്ത സാധ്യതകൾ പഠിക്കാനായി തിരുവിതാംകൂർ ദിവാനായിരുന്ന SRCP ബ്രിട്ടനിൽ നിന്ന് ഒരു എഞ്ചിനീയറെ വരുത്തി. അദ്ദേഹവും മലയാളി എഞ്ചിനീയറായ ജി ഗോവിന്ദമേനോനും ചേർന്നാണ് വിഴിഞ്ഞത്തിനായി ആദ്യമായി ഒരു പഠനം നടത്തിയത്. 1945 പഠനം നടക്കുന്നതിനിടെ SRCP വെട്ടേറ്റു. അങ്ങനെ വീണ്ടും വിഴിഞ്ഞം തുറമുഖം സ്വപ്നങ്ങളിൽ ഒതുങ്ങി. പദ്ധതിക്ക് പിന്നെ ജീവൻ വെക്കുന്നത് 1991 MB രാഘവൻ തുറമുഖ മന്ത്രിയായിരിക്കെ. നയനാർ ഉമ്മൻചാണ്ടി VS സർക്കാരുകളുടെ കാലത്ത് പല കമ്പനികളും താല്പര്യം കാണിച്ചെങ്കിലും എല്ലാം വഴിമുട്ടി. ഒടുവിൽ 2015 ഓഗസ്റ്റിൽ ഉമ്മൻചാണ്ടി സർക്കാരാണ് അദാനി ഗ്രൂപ്പുമായി കരാറിൽ ഒപ്പിട്ടത്. December 5 തുറമുഖ നിർമ്മാണത്തിന് തറക്കല്ലിട്ടു. പിന്നെ കണ്ടത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ, നിയമക്കുരുക്കുകൾ, സമര പോരാട്ടങ്ങൾ. 6,000 കോടിയുടെ അഴിമതി ആരോപണം ഉന്നയിച്ച പിണറായി വിജയനും അധികാരത്തിലെത്തിയപ്പോൾ വിഴിഞ്ഞത്തിനായി നിലകൊണ്ടു. ഇതിനിടെ പലവട്ടം മത്സ്യത്തൊഴിലാളികൾ സമരത്തിനിറങ്ങി. December 2017 ഓഖി കോവിഡ്, ഒടുവിൽ 112 ദിവസം നീണ്ട മത്സ്യത്തൊഴിലാളി ഉപരോധ സമരം. 1,000 ദിവസത്തിനുള്ളിൽ കമ്മീഷനിങ് ഉറപ്പിൽ തുടങ്ങിയ നിർമ്മാണം നീണ്ടത് 9 വർഷമാണ്. എല്ലാ പ്രതിസന്ധികൾക്കും ഒടുവിൽ വിഴിഞ്ഞത്തുനിന്ന് 800 മീറ്റർ ബർത്തുണ്ട്. 2.9 കിലോമീറ്റർ ദൂരം പുലിമുട്ട്. കമ്മീഷനിങ് സമയമാകുന്നതോടെ രണ്ട് കപ്പലുകൾക്ക് വിഴിഞ്ഞത്ത് ഒരേ സമയം ബർത്ത് ചെയ്യാം. ഇതിനേക്കാൾ വലിയ ഷിപ്പാണ്
ഇനി വരാനുള്ളത്. അത്തരത്തിലുള്ള ഷിപ്പുകളടക്കം ഈ ട്രയലിൻ്റെ സമയത്ത് വന്ന് പരീക്ഷണം നടത്തും. ആ പരീക്ഷണങ്ങളെല്ലാം വിജയിക്കുന്നതോടുകൂടിയാണ് നമ്മൾ കമ്മീഷനിങ്ങിലേക്ക് പോവുക. അപ്പോൾ ഇതെല്ലാം വിജയിച്ചു കഴിഞ്ഞാൽ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ കമ്മീഷൻ ചെയ്യണമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അത്തരം ഒരു ഘട്ടത്തിൽ എത്തുമ്പോൾ നമ്മുടെ ഭാവി പ്രവർത്തനങ്ങളുടെ മറ്റുള്ളടക്കവും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. അതിന് സഹായകരമായി റെയിൽവേ കണക്ടിവിറ്റി 10.7 kilometers വരുന്ന ബാലരാമപുരം മുതൽ നമുക്കിവിടെ വരെയുള്ള റെയിൽവേ കണക്ടിവിറ്റി, അത് 9.2 kilometers നമുക്ക് തുരങ്കമാണ്. ആ തുരങ്കപാത നിർമ്മിക്കുന്നതിന് വേണ്ടി കൊങ്കൺ റെയിൽവേ നമ്മൾ ചുമതലപ്പെടുത്തി. അതിൻ്റെ സാമൂഹ്യ ആഘാത പഠനവും പരിസ്ഥിതി ആഘാത പഠനവും കഴിഞ്ഞ് അതിൻ്റെ DPR തയ്യാറാക്കി ഇപ്പോൾ സെൻട്രൽ റെയിൽവേ കൊടുത്ത് അതിൻ്റെ അംഗീകാരം വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് NH-മായി ലിങ്ക് ചെയ്യുന്ന 1.7 kilometers ഉള്ള നമ്മുടെ റോഡ് അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തി. ഇനി വിഴിഞ്ഞത്ത് കാത്തിരിക്കുന്നത് ഭൂഗർഭ റെയിൽവേയുടെ ഭരണാനുമതിക്കായി 2-3 ഘട്ടങ്ങൾക്കായുള്ള പാരിസ്ഥിതിക അനുമതിയും വേണം. 2028 മൂന്നാം ഘട്ടം പൂർത്തിയാകുമ്പോൾ 2 kilometer ബർത്തും 4 kilometer പുലിമുട്ടും വേണം. അതോടെ ഒരേ സമയം 5 കപ്പലുകൾക്ക് വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്യാനാകും. ആദ്യഘട്ടത്തിൽ കപ്പൽ വന്ന ചരക്കിറക്കി കപ്പൽ വന്ന ചരക്കെടുക്കുന്ന തരത്തിലാകും വിഴിഞ്ഞം തുറമുഖം. റെയിൽവേ റോഡ് കണക്ടിവിറ്റി സജ്ജമായാൽ വിഴിഞ്ഞം തുറമുഖം കേന്ദ്രീകരിച്ച അനുബന്ധ വികസനങ്ങൾക്ക് സാഹചര്യമൊരുങ്ങും. ഇതെല്ലാം മുന്നിൽ കണ്ട് വിപുലമായ പദ്ധതികൾ ഒരുക്കിയിട്ടുണ്ടെന്നാണ് സർക്കാർ വാദം. അതിലേറ്റവും പ്രധാനം ചൈനീസ് മാതൃകയിൽ സ്പെഷ്യൽ ഡെവലപ്മെന്റ് സോൺ ഉണ്ടാക്കുമെന്നതാണ്. പക്ഷേ അതിനായി എന്തൊക്കെ ചെയ്തെന്നാണ് ചോദ്യം. റിംഗ് റോഡും ഔട്ടർ റിംഗ് റോഡും ചേർത്ത് ഗ്രോത്ത് കോറിഡോർ പോലെയുള്ള മിക്ക പ്രഖ്യാപനങ്ങളും ഒന്നുമായിട്ടില്ല. റിംഗ് റോഡിന് ഭൂമിയേറ്റെടുപ്പ് തടസ്സം പോലും മാറിയിട്ടില്ല. തുറമുഖവും ദേശീയപാതയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡും റെയിൽ കണക്ടിവിറ്റിയും ഇനിയും ഏറെ ദൂരം പോകാനുണ്ട്. അനുബന്ധ വികസനത്തിനായി ലാൻഡ് പൂളിംഗ് എന്ന പ്രഖ്യാപനവും ആശയത്തിൽ ഒതുങ്ങി. കേരളത്തിന്റെ പരിമിതികൾ തൊട്ടടുത്ത തമിഴ്നാടിനിൽ നിന്ന് ഓർക്കണമെന്നാണ് വ്യവസായ സംഘടനകൾ നൽകുന്ന മുന്നറിയിപ്പ്. ഒഴിഞ്ഞുകിടക്കുന്ന ഭൂമിയും വിലക്കുറവും തമിഴ്നാട്ടിലേക്ക് വ്യവസായങ്ങളെ ആകർഷിക്കാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണേണ്ടത്. കേരളത്തിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഭൂമിയുടെ ലഭ്യത കുറവാണ്. നമുക്കിപ്പം ഹിൻഡൻ ലാൻഡിൽ 100-300 ഏക്കർ സ്ഥലം മാത്രമേ ഉള്ളൂ. ബാക്കി സ്ഥലത്തെല്ലാം കടൽ നികത്തിയാണ് നമുക്ക് സ്ഥലങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് കടൽ നികത്തി എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാവേണ്ടി വരും ഭാവിയിൽ. പക്ഷേ മുന്നോട്ട് പോകണമെങ്കിൽ തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ഭൂമി ലഭ്യത ഉള്ളത്. അപ്പം നമ്മളെ ഈ പദ്ധതി ഓവർ സ്പില്ല് ചെയ്തിട്ട് സ്പിൽ ഓവറായിട്ട് വരാൻ പോകുന്നത് തമിഴ്നാട്ടിലേക്കായിരിക്കും. അവിടെ ഹാർബറിൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, ഭൂമിയുടെ ലഭ്യത അവിടെ വരുമ്പം ഇൻഡസ്ട്രീസ് സെറ്റപ്പ് ചെയ്യാനുള്ള സാഹചര്യം കൂടുതൽ തമിഴ്നാട് ബോർഡറിലായിരിക്കും. കാര്യം കേരളത്തിന് ആ പർട്ടിക്കുലർ പോയിൻ്റ് വിഴിഞ്ഞത്തിന് ഒരു 10-15 kilometers മാറിക്കഴിഞ്ഞാൽ തമിഴ്നാട് ബോർഡറാണ്. അപ്പോൾ ആ ബോർഡറിൽ ഭൂമി ലഭ്യത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻഡസ്ട്രീസ് അവിടെ സെറ്റപ്പ് ചെയ്ത് ഈ വിഴിഞ്ഞം പോർട്ട് വഴിയായിരിക്കും അവർ കംപ്ലീറ്റ് രീതിയിൽ ചരക്ക് മൂവ്മെൻറ്റ് നടത്തുന്നത്. ചൈനയോട് കിടപിടിക്കുന്നത് അല്ലെങ്കിൽ ചൈനയെക്കാളും മികച്ച ലോജിസ്റ്റിക് സംവിധാനമാണ് വിഴിഞ്ഞം തുറമുഖത്തിലൂടെ ഇന്ത്യക്ക് ലഭിക്കുന്നത്. പക്ഷെ അതിന്റെ ഗുണം കേരളത്തിലും കിട്ടണമെന്നുണ്ടെങ്കിൽ പശ്ചാത്തല സൗകര്യ വികസനത്തിൽ കേരളം ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അനുബന്ധ വികസനങ്ങൾ ഒരുക്കുന്നതിൽ കേരളം പരാജയപ്പെട്ടാൽ നമ്മൾ കണ്ട സ്വപ്നം അത് പൂർണ്ണമാകില്ല. സംസ്ഥാനത്തെ ഏറ്റവും വലിയ സ്വകാര്യ നിക്ഷേപമാണ് വിഴിഞ്ഞം തുറമുഖം. കരാർ പ്രകാരം മൂന്നാം ഘട്ടം പൂർത്തിയാകുന്നതോടെ 65 വർഷത്തേക്ക് അദാനി ഗ്രൂപ്പിനാണ് തുറമുഖത്തിന്റെ നടത്തിപ്പ് അവകാശം. അദാനി ഗ്രൂപ്പും സർക്കാരും തമ്മിലുള്ള തുറമുഖത്തിന്റെ റവന്യൂ ഷെയറിംഗ് 2034 ആരംഭിക്കും. പക്ഷെ കമ്മീഷനിങ്ങിലേക്ക് അടുക്കുമ്പോഴും കൊടുക്കാനുള്ളതും കിട്ടാനുള്ളതുമായ തുകയെ ചൊല്ലിയാണ് ചർച്ചകൾ. തുറമുഖത്തിന്റെ പുലിമുട്ട് നിർമ്മിച്ചതിന് സംസ്ഥാന സർക്കാർ 3 ഘടുക്കളായി അദാനി ഗ്രൂപ്പിന് നൽകേണ്ടത് 1,300 crore rupees. ഇതുവരെ നൽകിയത് 2nd ഘടുവിന്റെ പകുതി വരെ മാത്രം. ആദ്യഘട്ട കമ്മീഷനിങ് പൂർത്തിയാകും മുമ്പ് 1,800 crore rupees അദാനി ഗ്രൂപ്പിന് നൽകേണ്ട സംസ്ഥാന സർക്കാർ ഇതുവരെ കൊടുത്തത് 850 crore rupees. 950 crore rupees കുടിശ്ശിക. റെയിൽപാത നിർമ്മാണത്തിന് 1,200 crore rupees വേണം. എല്ലാത്തിനുമായി 3,600 crore rupees സർക്കാർ ഗ്യാരണ്ടിയോടെ നബാർഡിൽ നിന്ന് വായ്പയെടുക്കാനാണ് നിലവിലെ തീരുമാനം. ഇപ്പോൾ ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടുന്നത് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടാണ് VGF. അത് തരാതിരിക്കാൻ ന്യായം പറഞ്ഞത് നമുക്ക് ആർബിട്രേഷൻ ഉണ്ടായിരുന്നതാണ്. ആർബിട്രേഷൻ ഇപ്പോൾ അദാനിയും വിഡ്രോ ചെയ്തു, ഗവൺമെൻറ്റും വിഡ്രോ ചെയ്തു. അത് സംബന്ധിച്ച് ധാരണയായി ത്രികക്ഷി കരാറിലേക്ക് ഏർപ്പെടാം, ഈ മാസം അവസാനത്തേക്ക് ഡേറ്റ് തന്ന് ആ എഗ്രിമെൻ്റ് വെക്കാമെന്നാണ് പറഞ്ഞത്. ആ എഗ്രിമെൻ്റ് വെച്ചെങ്കിൽ മാത്രമേ VGF നമുക്ക് കിട്ടേണ്ട പ്രൈസ് കിട്ടൂ. ഒരു രൂപ ഒരു ഇപ്പോൾ ഇല്ല, കിട്ടിയിട്ടില്ല, ഇപ്പം ഇല്ല. ഇനി VGF കിട്ടും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലിയാണ് മുന്നണികൾ തമ്മിൽ തർക്കം.
ഉമ്മൻചാണ്ടിയുടെ ഇച്ഛാശക്തിയുടെ പ്രതീകമാണ് വിഴിഞ്ഞമെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. പുനരധിവാസ പാക്കേജ് ഇടത് സർക്കാർ നടപ്പാക്കിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി ശശി തരൂർ MP ട്രയൽ റൺ ചടങ്ങിൽ പങ്കെടുക്കുന്നുമില്ല. ഉമ്മൻചാണ്ടി എന്നുള്ള മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ വിജയമാണ് നാളെ അവിടെ കപ്പലെടുക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ നോക്കി കാണും. അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ ഇന്ന് മുഖ്യമന്ത്രിയാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇത് 6,000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണെന്നാണ്. അഴിമതി ആരോപണം ഉന്നയിക്കുകയും കരാറിൽ അഴിമതി ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടൊരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു. പിണറായി സർക്കാർ നിയമിച്ച ആ കമ്മീഷൻ തന്നെ ക്ലീൻ ചിറ്റാണ് യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിനും ഉമ്മൻചാണ്ടിക്കും കൊടുത്തത്. ഇന്നിപ്പോൾ അവർ ഞങ്ങളെ ആരെയും ക്ഷണിച്ചില്ല. അത് അവരുടെ ഔചിത്യം. കാരണം എല്ലാവരെയും ക്ഷണിക്കുമ്പോൾ പ്രതിപക്ഷത്തെ ക്ഷണിക്കാതിരിക്കുക, മനഃപൂർവ്വം മാറ്റി നിർത്തുക. അതുകൊണ്ടൊന്നും അത് അവർ ധരിക്കുന്നത് അതിൻ്റെ ക്രെഡിറ്റ് UDFന് കൂടി പോകുമോ എന്നുള്ള ഭയം കൊണ്ടാണ്. അത് ജനങ്ങളുടെ മനസ്സിലുണ്ട്. അന്ന് ഇതിന് ഇന്നത്തെ മുഖ്യമന്ത്രിയും അന്നത്തെ പാർട്ടി സെക്രട്ടറിയുമായിരുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള എല്ലാവരും തന്നെ ഇതിനെ അട്ടിമറിക്കാൻ വേണ്ടി പരോക്ഷമായി ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. VS ഗവൺമെൻറ് കാലത്ത് ഇതിൻ്റെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം എന്ന് പറഞ്ഞ ഒരു ഉദ്ഘാടനം 10-11 മന്ത്രിമാർ പങ്കെടുത്ത് അവിടെ നടന്നു. അത് യഥാർത്ഥത്തിൽ 600 മീറ്റർ റോഡിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം. ആ റോഡ് പൂർത്തിയാക്കിയത് ഞങ്ങളാണ്. തീർച്ചയായിട്ടും ഈ ഗവൺമെൻറിന് ഇഫക്റ്റുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിനെല്ലാം തുടക്കം കുറിച്ചത് ഇതിനൊരു വഴി തുറന്നതും ശ്രീ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലഘട്ടത്തിലാണ്. കേന്ദ്രം നൽകേണ്ട വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് 818 കോടി രൂപയാണ്. അദാനി ഗ്രൂപ്പും ഡിസിലും തമ്മിലുള്ള ആർബിട്രേഷൻ പരിഹരിച്ചതോടെ VGF കിട്ടാൻ വഴിയൊരുങ്ങിയിട്ടുണ്ട്. 2-3 ഘട്ടങ്ങളിലായി 10,000 കോടി രൂപ അദാനി ഗ്രൂപ്പ് തുറമുഖ നിർമ്മാണത്തിനായി വിഴിഞ്ഞത്ത് ചെലവഴിക്കും. ഇന്ത്യയുടെ കേരളത്തിന്റെ തെക്കേ അറ്റത്ത് നമ്മൾ പ്രതീക്ഷകൾ കൊണ്ടൊരു കൊട്ടാരം കിട്ടുകയാണ്. ഇനി കാത്തിരിക്കാം, രാജ്യത്തെ ആദ്യത്തെ ഡീപ്പ് വാട്ടർ ട്രാൻസ്ഷിപ്പൻ തുറമുഖമായി നമ്മുടെ വിഴിഞ്ഞത്തെ കമ്മീഷൻ ചെയ്യുന്ന നിമിഷത്തിനായി.